രതീഷ് അമ്പാട്ടും മുരളി ഗോപിയും ആദ്യമായി ഒന്നിച്ച ചലച്ചിത്രം. ദിലീപും സിദ്ധാർത്ഥും പ്രധാന വേഷങ്ങളിലെത്തിയ കമ്മാര സംഭവം. തിയേറ്ററുകളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഈ സിനിമ ഇന്നും പക്ഷേ പലർക്കും ഇഷ്ട സിനിമയാണ്. ആടിനെ പട്ടിയാക്കുന്ന ചരിത്ര നിർമ്മിതി എങ്ങനെ സംഭവിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് വർത്തമാന രാഷ്ട്രീയത്തെ കമ്മാര സംഭവം നിശ്ചിതമായി വിശകലനം ചെയ്തു. ഇന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തിയ തീർപ്പ് എന്ന ചലച്ചിത്രം രതീഷ് അമ്പാട്ട് മുരളി ഗോപി ടീമിന്റെ രണ്ടാം വരവാണ്. പടം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ തീർച്ചയായും ശ്രദ്ധേയമായ ചലച്ചിത്രം. പക്ഷേ എല്ലാ പ്രേക്ഷകർക്കുമുള്ള സിനിമയല്ല തീർപ്പ് എന്നും പറയേണ്ടി വരും. കടലോരത്തെ ഒരു റിസോർട്ടിൽ ഒരു രാത്രി നടക്കുന്ന സംഭവമാണ് പ്രധാനമായും കാണിക്കുന്നത് എന്നതുകൊണ്ട് ഈ സിനിമ ഒരു ത്രില്ലർ ചലച്ചിത്രമാണ് എന്ന് പറയാം. പക്ഷേ അതിനുമപ്പുറം തീർപ്പ് ഒരു രാഷ്ട്രീയ സിനിമയാണ്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ മുരളി ഗോപി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലും ടിയാനിലും കമ്മാര സംഭവത്തിലും വിശകലനം ചെയ്ത രാഷ്ട്രീയ നിലപാടുകളുടെ തുടർച്ച തന്നെയാണ് തീർപ്പിലും. തീർപ്പ് എന്നാൽ കേവലം ഒരു സംഭവത്തിന്റെ അന്തിമ തീർപ്പല്ല, മറിച്ച് തീർപ്പിനു വേണ്ടി തീർക്കുന്ന അവസാനിക്കാത്ത തീർപ്പുകളുടെ തുടർച്ച. ഈ തീർപ്പിൽ തീർപ്പാകാത്ത മറ്റൊരു തീർപ്പിനായുള്ള വിളി കേട്ടുകൊണ്ടാണ് ഓരോ പ്രേക്ഷകനും സിനിമ കണ്ടിറങ്ങുന്നത്. 1993 നടന്ന ഒരു നെറുകേടിന്റെയും ചതിയുടെയും ആഘാതത്തിൽ തകർന്നടിഞ്ഞ ഒരു കുടുംബത്തിൽ അവശേഷിക്കുന്ന ജീവനാണ് അബ്ദുള്ള മരക്കാർ. ഈ 2022 അയാളും അയാളുടെ സുഹൃത്തുക്കളായ രാംകുമാറും പരമേശ്വരൻ പോറ്റിയും കണ്ടുമുട്ടുകയാണ്. മറ്റൊരു കൂട്ടുകാരൻ കല്യാൺ മേനോനും വൈകിയാണെങ്കിലും അവിടേക്ക് എത്തുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു ചതിയുടെ വിധി നിർണയ ദിവസം അങ്ങനെ വന്നു ചേരുന്നു. നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ഗ്ലോബലൈസേഷൻ മുതൽ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പുരാവസ്തു തട്ടിപ്പ് കേസും കേരള പോലീസിന്റെ കരങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുന്ന മതവർഗീയ രാഷ്ട്രീയവും വിദഗ്ധമായി തീർപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷെ ഇപ്പോഴത്തെ ജനപ്രിയ സിനിമയുടെ നടപ്പ് രീതി അനുസരിച്ച് ഈ സിനിമയുടെ ക്ലൈമാക്സിനോട് പലർക്കും വിയോജിപ്പുണ്ടാകും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ സിനിമ എല്ലാവർക്കും വേണ്ടി ഇറക്കിയ സിനിമയല്ല എന്ന്. വരികൾക്കിടയിൽ വായിക്കാനും ഗൗരവത്തോടെ സിനിമ ആസ്വദിക്കാനുമാണ് തീർപ്പ് അതിന്റെ പ്രേക്ഷകരോട് ആവശ്യപ്പെടുന്നത്. അബ്ദുള്ള മരക്കാറായി പൃഥ്വിരാജും രാംകുമാറായി വിജയ് ബാബുവും പരമേശ്വരൻ പോറ്റിയായി സൈജു കുറുപ്പും കല്യാൺ മേനനായി ഇന്ദ്രജിത്തും ബഷീർ മരക്കാറായി സിദ്ദിഖും വേഷമിട്ടിരിക്കുന്നു. രാംകുമാറായുള്ള വിജയ് ബാബുവിന്റെയും ബഷീർ മരക്കാറായുള്ള സിദ്ദിഖിന്റെയും ഗംഭീര പെർഫോമൻസ് ആണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഈ ചിത്രത്തിൽ നായകനും നായികയും ഒന്നുമില്ല, കഥാപാത്രങ്ങളേ ഉള്ളൂ. ഇഷ തൽവാറും ഹന്ന റെജി കോശിയും ശ്രീലക്ഷ്മിയുമാണ് പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവാരമുള്ള മേക്കിംഗ് ആണ് തീർപ്പിന്റേത്. രതീഷ് അമ്പാട്ട് എന്ന സംവിധായകൻ ഏറെ പ്രതീക്ഷ സമ്മാനിക്കുന്നു. ആർട്ട്, ശബ്ദലേഖനം, ഛായാഗ്രഹണം ഒക്കെ നന്നായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചിത്രത്തിന് യോജിച്ചത് തന്നെ. 7.5 ഔട്ട് ഓഫ് 10 ആണ് ഞാൻ ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ്. തീർപ്പ് കണ്ടിട്ടുള്ളവർക്ക് നിങ്ങളുടെ റേറ്റിംഗ് എന്റെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പതിവ് പോലെ തുറന്നെഴുതാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ മറ്റൊരു ചിത്രത്തിന്റെ റിവ്യൂവുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.